നാലിൽ മൂന്നും ജലമെന്നാണ് കണക്ക്. പക്ഷേ ലോക ജനസംഖ്യയുടെ നാലിൽ ഒന്നിന് ശുദ്ധജലം കിട്ടാക്കനിയാണെന്നതാണ് സത്യം. കാലാവസ്ഥാ വ്യതിയാനവും മലിനീകരണവും ജലലഭ്യതയുടെ മേൽ ചോദ്യങ്ങൾ ഉയർത്തുന്നതിനിടെയാണ് ഈ വർഷത്തെ ലോക ജലദിനാചരണം. ശുദ്ധമായ കുടിവെള്ളം മനുഷ്യാവകാശമാണ്. ജീവിക്കാനുള്ള അവകാശം പൂർണ്ണമാകണമെങ്കിൽ ശുദ്ധമായ ജലവും വേണമെന്നർത്ഥം. ഇത് എല്ലാവരിലും എത്തണം. ഈ അവകാശം രേഖകളിൽ മാത്രമെന്നാണ് കണക്ക്. ലോക ജനസംഖ്യയുടെ നാലിലൊന്നിനും ഇന്നും ശുദ്ധമായ കുടിവെള്ളം അപ്രാപ്യമാണ്. അഥവാ 200 കോടിയോളം പേർ മലിനജലമാണ് കുടിക്കുന്നതെന്നർത്ഥം. പ്രതിദിനം 700 കുട്ടികൾ ശുദ്ധജലം കിട്ടാതെ മരിക്കുന്നുണ്ട്. ഒരു വർഷത്തിനിടെ 10 കോടിയോളം പേർ കുടിവെള്ളത്തിനായി പലായനം ചെയ്തു. മരിച്ചു വീണ ജീവജാലങ്ങളും നശിച്ച സസ്യസമ്പത്തും ഏറെ. ലോകത്ത് വെള്ളത്തിൻ്റെ പേരുള്ള വിവേചനവും ശക്തമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. ജാതിയും മതവും പണവും നിറവും ദേശവും ലിംഗവും ശുദ്ധജലത്തിൽ നിന്നും മനുഷ്യരെ അകറ്റാൻ കാരണമാകുന്നുണ്ട്. ശുദ്ധജലം കിട്ടാതെ പ്രയാസപ്പെടുന്നതിൽ 70% സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ 3% മാത്രമാണ് ശുദ്ധജലം. ഇതിൽ തന്നെ 3/4 മഞ്ഞുപാളികളാണ്. 20% ഭൂമിക്കടിയിലാണ്. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ 90% നേരിട്ട് ഉപയോഗിക്കാനാകില്ലെന്നർത്ഥം. ഉപയോഗയോഗ്യമായ ശുദ്ധജലം തുലോം തുച്ഛം. മനുഷ്യനും മൃഗങ്ങൾക്കും പ്രകൃതിക്കും അവകാശപ്പെട്ട ഇതിൻ്റെ പകുതിയും പക്ഷേ മനുഷ്യനാണ് ഉപയോഗിക്കുന്നത്. ഓരോ 20 വർഷത്തിലും ജലത്തിൻ്റെ ഉപയോഗം ഇരട്ടിയാകുന്നു എന്നാണ് കണക്ക്. ജനസംഖ്യ കൂടുകയാണ്, ജല ആവശ്യവും ഉപയോഗവും കൂടെ വർദ്ധിക്കുന്നു. പക്ഷേ ശുദ്ധജലത്തിൻ്റെ അളവിലും ലഭ്യതയിലും മാറ്റമില്ലെന്നതാണ് യാഥാർത്ഥ്യം. മഴയാണ് ഭൂമിയിലെ ഒരേയൊരു ശുദ്ധജല ഉറവിടം. ബാക്കിയുള്ള ജലസ്രോതസ്സുകളെല്ലാം മഴവെള്ളത്തിൽ നിന്നുള്ള സൃഷ്ടികളാണ്. മഴയുടെ കുറവും പെട്ടെന്നുണ്ടാകുന്ന പെരുമഴയും കനത്ത ചൂടുമൊക്കെ ജലക്ഷാമം രൂക്ഷമാക്കും. ജലസ്രോതസ്സുകളും ജലസംഭരണികളായ കാടുകളും കുന്നുകളും നശിപ്പിച്ചതും കയ്യേറിയതും ജലവഴികൾ അടച്ചു. ഭൂമിയിൽ ആകെ ലഭ്യമായ വെള്ളം ഏകദേശം 140 കോടി ക്യൂബിക് കിലോമീറ്ററാണ്. ഭൂമി ഉണ്ടായതു മുതൽ ഈ അളവ് കൂടിയിട്ടുമില്ല, കുറഞ്ഞിട്ടുമില്ല. വിവേകത്തോടെയുള്ള ജലസംരക്ഷണവും ഉപയോഗവും മാത്രമാണ് മനുഷ്യനു മുന്നിലുള്ള ഏക പോം വഴി. സമയം അതിക്രമിച്ചു എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് ഐക്യരാഷ്ട്രസഭ. വേഗത്തിലുള്ള നയം മാറ്റമാണ് ഏക രക്ഷാമാർഗം. ഇതാണ് ഇത്തവണത്തെ ലോക ജലദിന സന്ദേശം.